അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് കിടക്കാം. അതിനായിട്ട് ഒരു ബേസിൻ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു 1/2 കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. ചുവന്നതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതാ ഒരു ഏത്തപ്പഴം ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത്തപ്പഴം ചേർക്കുമ്പോൾ എക്സ്ട്രാ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ശർക്കര പാനിക്ക് പകരം ശർക്കര ചിരകിയത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവിലും അതുപോലെയാണ്. ചേർക്കാൻ താല്പര്യമില്ലാത്തവർ തേങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മാവ് എടുക്കാം. ഈ ഒരു ഗ്ലാസ്സിന് 1 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ പൊടിച്ച മാവില്ലേ അതാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡലിയുടെ മാവിരിക്കുന്ന ആ പരുവത്തിൽ ഒന്ന് കലക്കിയെടുക്കാവേ. ഇപ്പോൾ സാധാരണ പച്ചവെള്ളമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. സ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് കയ്യിലൊന്നും ആക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരത്തെ നമ്മൾ ആ തേങ്ങയുടെ മിക്സിയിൽ ഏലക്കപ്പൊടി ചേർക്കാൻ മറന്നുപോയി. ഒരു 6-7 ഏലക്കയും 1 സ്പൂണ് പഞ്ചസാരയും കൂടെ മിക്സിയിൽ ജാറിട്ട് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വാഴയില ഇതുപോലെ കീറിയതിന് ശേഷം ഒന്ന് വാട്ടിയെടുത്ത് തുടച്ചെടുത്തിട്ടുള്ളതാണ്. അതിലോട്ട് 1 സ്പൂണ് മാവ് കോരി വീഴ്ത്തിയതിന് ശേഷം നമ്മൾ ദോശയൊക്കെ പരത്തില്ലേ അതുപോലെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോഴേ ഇലയുടെ സൂപ്പറാണ്. നൈസായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. തീരെ തിന്നായിട്ടിരിക്കും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സും കൂടെ ഒരു സൈഡിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ആ സൈഡും കൂടെ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് മുകൾ ഭാഗവും കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. എപ്പോഴും മാവ് വെളിയിലൊന്നും പോകില്ല. അതുപോലെ തന്നെ നമ്മൾ ഇഡ്ഡലി പാത്രം ചൂടായിരിക്കുകയില്ലേ, അതുകൊണ്ട് വെളിയിലൊന്നും പോകത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ബാക്കിയുള്ളത് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോഴും നിങ്ങൾ അരിപ്പൊടി മാത്രം എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ അരിപ്പൊടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ പകുതി അരിപ്പൊടിയും പകുതി മൈദയും കൂടെ എടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ വേറൊരു ദിവസം അതുപോലെ ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് അരിപ്പൊടിയേക്കാളും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എടുക്കണ ക്വാണ്ടിറ്റിയുടെ പകുതി എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഞാൻ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇഡ്ഡലി കുട്ടകത്തിൻ്റെ അടപ്പ് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 25 മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടായിരിക്കുന്നുണ്ട് കേട്ടോ, എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തണുത്തതിന് ശേഷം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടോ.